മഴയായിരുന്നു. രണ്ട് പ്രാവശ്യം അവർ ചോദിച്ചല്ലോ, അവർ മാത്രം കാണും. അരിയിൽ മിക്സ് ചെയ്യണം. കാട്ട് എന്താന്ന് പറയുന്നത്, അതിൽ എണ്ണയുണ്ട്. അറിയോട്ടെ അളവ് വെറുതെ അടിച്ചു പോയാ അളവ്. എന്നാണ് സമയമല്ലോ, ഓരോന്ന് കയ്യും കാലും വെച്ച് ഞാൻ കാലത്ത് വേറെ പണിയാക്കുന്നു.
അത് കറക്റ്റായിരിക്കും, അത് രണ്ടും കൂടെയാണ്. ഓക്കെ കാണിക്കും. അതന്നെ നിങ്ങളെന്ത് എങ്ങനെ തോന്നണ എടുത്ത് കൊത്ത്. ഇട്ടും കൊണ്ട് ഒരാൾക്കിടക്കും കൊണ്ട് എടുക്കുക. എങ്കിയോ அவ்வளோதான். ஒரு ஆளுக்கரைக்கு விடு.